വെള്ളത്തിൽ ചിത്രം വരയ്ക്കാൻ പറ്റുമോ? എന്നാതാ എല്ലാരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ ഡാവിഞ്ചി സുരേഷ് ഇതാ മൂന്നാറിലെ വൈബ് റിസോർട്ടിന്റെ അഞ്ചാം നിലയുടെ മുകളിലുള്ള വലിയ സ്വിമ്മിംഗ് പൂളില് മനോഹരമായി തന്നെ ഒരു കമൽഹാസന്റെ ചിത്രം വരച്ചിരിക്കുകയാണ്. അതും തന്റെ 85-ാമത്തെ മീഡിയമായ വെള്ളത്തിലാണ് ചിത്രം വരച്ചിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മൾ ഇപ്പോൾ മൂന്നാറ് വൈബ് റിസോർട്ടിലാണ്. വൈബ് റിസോർട്ടിൻ്റെ 5-ാം നിലയുടെ മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിലാണ്. ഇവിടെ കേരളത്തിലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സായ CCOK ഒരു വലിയൊരു ജോയിനിങ് അല്ലെങ്കിൽ മീറ്റപ്പ് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സുരേഷ് ഏട്ടൻ എന്താ ഈ സ്വിമ്മിംഗ് പൂളിൽ ഒരു വെള്ളത്തിൽ അദ്ദേഹത്തിൻ്റെ 85-ാമത്തെ മീഡിയമായ വെള്ളത്തിലൊരു ചിത്രം വരയ്ക്കുന്നത്. എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം എന്താ വന്നു കഴിഞ്ഞപ്പോൾ ആരാണ് നമ്മുടെ ഉലക നായകനായ കമലഹാസൻ തന്നെയാണ് ഈ സ്വിമ്മിംഗ് പൂളിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത് കേട്ടോ. 100 മീഡിയങ്ങളിലേക്കുള്ളൊരു യാത്രയാണ് ഇപ്പോൾ. അതിലിപ്പോൾ 85-ാമത്തെ മീഡിയമാണ് ഇവിടെ വൈബ് റിസോർട്ടിൽ CCOK പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് 5-ാം നിലയുടെ മുകളിലുള്ള വലിയ സ്വിമ്മിംഗ് പൂൾ 50-30 വലിയൊരു സ്വിമ്മിംഗ് പൂൾ എന്താ പറയുക ക്യാൻവാസാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനു മുൻപ് നമ്മൾ തറയിലും അതുപോലെ തന്നെ മണ്ണിലും പറമ്പിലും പാടത്തും സ്റ്റേഡിയത്തിലും ഇൻഡോർ സ്റ്റേഡിയത്തിലൊക്കെ നമ്മൾ ക്യാൻവാസാക്കി മാറ്റിയിട്ടുണ്ട്, വരയ്ക്കാനുള്ളൊരു ക്യാൻവാസാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ ഇത്രയും വലിയൊരു ചിത്രം ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ചെറിയ 1-2 ചിത്രങ്ങളൊക്കെ 2-3 വലുപ്പത്തിലൊക്കെ ബോട്ടിൽ സ്പ്രേ ഉപയോഗിച്ചും അതുപോലെ തന്നെ നമ്മൾ കളർ പൗഡറുകൾ ഉപയോഗിച്ച് വെള്ളത്തിന് മുകളിൽ പരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ വലിയൊരു ആഗ്രഹമാണ് ഈ വെള്ളത്തിന് മുകളിൽ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇത്രയും വലിയൊരു ക്യാൻവാസ് പോലെ നമുക്കൊരു വലിയൊരു സ്വിമ്മിംഗ് പൂള് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ A4 ഷീറ്റിലൊക്കെ ഉള്ള ഈ കുട്ടികളൊക്കെ ഉണ്ടാക്കുന്ന ക്രാഫ്റ്റ് വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ കളർ പേപ്പറുകൾ, ആകെ 10 പേപ്പറേ അത് കളർ വരുന്നുള്ളൂ, ആ കളറുകൾ ഉപയോഗിച്ച് ഗിൽറ്റുള്ള പേപ്പർ ഉപയോഗിച്ചിട്ട് അത് വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കുന്ന ഒരു ടൈപ്പ് പേപ്പറാണ്. ആ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഒരുപാട് 2500 ഷീറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഇത്രയും വലിപ്പത്തിലൊരു ചിത്രം സാധ്യമാക്കിയത്. എന്തായാലും സംഭവം കൊള്ളാല്ലേ. 2 ദിവസത്തെ ഒരു പ്രയത്നത്തിന്റെ ഫലമാണ്. കാരണം ഇവിടുത്തെ ഒരു അന്തരീക്ഷം വെച്ചിട്ട് നല്ല കാറ്റും മഞ്ഞും മഴയൊക്കെ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ ഓളം വെട്ടുന്നതനുസരിച്ച് ഇത് പേപ്പർ ഷീറ്റുകൾ ലെയറുകളൊക്കെ മാറുന്നത് നല്ലൊരു ക്ഷമയുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിലൊരു വർക്ക് അദ്ദേഹത്തിന് ചെയ്തെടുക്കാൻ പറ്റിയതെന്ന് പറയുന്നത്. അതിനെന്തായാലും അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കാം. കാരണം അദ്ദേഹം ഇതിനകം തന്നെ 84 പലതരത്തിലുള്ള മീഡിയത്തിൽ അദ്ദേഹം പല വർക്കുകൾ ചെയ്ത് വിജയിപ്പിച്ച് നമ്മളെല്ലാം ഞെട്ടിച്ച ഒരാളാണ് നമ്മുടെ ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ പുതിയ വർക്ക് ലോക പ്രശസ്തമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കമൽ സാർ ഇത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു കോള് ഡാവിഞ്ചി സുരേഷ് ഏട്ടന് വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എന്തായാലും സുരേഷ് ഏട്ടൻ്റെ ഈ വർക്ക് നമ്മുടെ നാടെല്ലാം കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കാണുന്നവരെല്ലാവരും ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.